വിളിച്ചാൽ ഷാനി പറഞ്ഞു എന്നെ വിളിച്ചു അല്ലെങ്കിൽ ഇതിന്റെ ഫോൺ ഏമത്തി ഏറ്റവും വലിയ ഭാഗം പറഞ്ഞാൽ സ്റ്റാഫ്സ് ഇവിടെ മിനിസ്റ്റർ കാണാൻ കിട്ടും ഈസിയായി സ്റ്റാഫ്സ് ചെറുതായിട്ട് പിന്നെ പ്രൊട്ടക്റ്റീവ് മാനേജർ വന്ന പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് ബോളിനെ പിടിച്ചു വയ്ക്കുകയാണ് safety. Painful. Kitty okay, kitty like painful. Relax, relax. Relax, beta. The kitty the like painful la kitty. Al painful la. Feel pain will irritate you. Forward knee. Tiny get it. Forward. Forward knee. Tension get ditto. Relax, ditto. Yes. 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 Ah. Very good. I am checking. എന്നെ കുറെ ആൾക്കാർ കളിയാക്കുമായിരുന്നു ഡോക്ടറെ തന്നെ കേണിയാ പിന്നെ എന്താ ട്രീറ്റ്മെന്റ് ചെയ്യും ഞാൻ എങ്ങനെ പറഞ്ഞുള്ള സാധനം ഞാൻ ഇടത്തിലേക്ക് കേണിയായി പോകും അല്ല സൈഡ് കിടന്നു Gloves, gloves. Album gloves is still on the channel. Mikhail
അവർക്ക് അവർ നിങ്ങൾ കണ്ടുപിടിക്കും ആളുകൾ സഹിക്കും ഒരാളുണ്ടാകും പുള്ളിയുടെ വൈഫിനെ സിവിയർ ചെയ്താണ് നെക്കിന് അത് പുള്ളി ഓൾറെഡി ഡോക്ടറുടെ മോളാണ് അത് കൂടും ചിലപ്പോൾ കൂടും അതെ അതെ ഓക്കെ എനിക്ക് കോൺട്രവേഴ്സി ചെയ്യാൻ പറ്റില്ല ഒരു ഡോക്ടർ ഒരിക്കലും രോഗിയെ നശിപ്പിക്കാൻ ശ്രമിക്കും അത് അവരുടെ നോക്കിയായിരുന്നു വെയിലത്തേക്ക് കളിക്കാറും വെയിലൊക്കെ ഇടയ്ക്ക് പുള്ളിയുടെ കൂടെ ഇവന്റിനകത്തൊക്കെ പോയി വെയിലൊക്കെ പുള്ളിയുടെ ബോഡിക്കകത്ത് D3 കുറവുണ്ടെങ്കിൽ ഗാസിഫിക്കേഷൻ വെയിലിന്റെ ഡെൻസിറ്റി കുറയും അങ്ങനെ ആകുമ്പോൾ സാധാ ലാംഗ്വേജ് തേയ്മാനം പറയുന്ന സാധാ ലാംഗ്വേജ് അത് വരാൻ സാധ്യതയുണ്ട് തേയ്മാനം ഈ സാധാ ലാംഗ്വേജ് ഇവിടെ പറയുന്നതാണ് ഓസ്റ്റിയോപോറോസിസ് വരാൻ സാധ്യതയുണ്ട് വെരി ഗുഡ് വെരി ഗുഡ് വളരെ ഇഫക്റ്റീവ് Sure. Full restaurant देखने जितना पहले get it down yes ടക്ക് ടിക്ക് ചേസ് ചെയ്യണ്ട അത് എല്ലാവരും കിട്ടത്തില്ല ഇത് പേരുണ്ടോ കുഴപ്പമില്ല ആ സൈഡ് ഈ സൈഡ് നല്ല റിലാക്സ് ഓക്കെ പിടിച്ചേ ഇത് പിടിച്ചോ ഇങ്ങോട്ട് ലോക്ക് ചെയ്യാം തിരിഞ്ഞിട്ട് ഇവിടെ ചെയ്തിട്ട്
Easy. Okay, sir. ഇരിക്കുക എപ്പോഴും ശ്രദ്ധിക്കുക ഇനി അടുത്ത ഭാവി എല്ലാവരും ഇരിക്കുക കിടന്ന് ഇരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അപ്പുറത്തിന്റെ കീപ്പർ ഏതാണ്
പറഞ്ഞാൽ ഇറ്റ്സ് ഡസ്റ്റ് പാർട്ട് ഓഫ് ദ ലാസ്റ്റ് വലിച്ചല്ലോ വെളിയിൽ വന്ന് പോയി ഞാൻ ഇവിടെ ചെയ്യുന്ന കറക്കണം ആ നടുവിന് ഡയത്തമി ഫസ്റ്റ് വയ്ക്കും. ബാ പ്ലീസ് കം. ഇവിടെ അഞ്ചാണ്.
side kick. Side. So come forward. Face down. Take long breath. Release. Yes. One more time. Retire. One retire. One retire. Retire. One retire. Retire. Step up. Retire. One more time. Retire. Relax. So retire. Retire. So retire. Retire. Well, stay. Yeah.
coffee whichever. Done. Slowly, very slowly. श्वास अडकावं तिथलं. थांब. Very slowly श्वास अडकावं. Full forward मारी. Go भाई. मेरे पक्की. हो, त्याला पक्की. स्वर्गाची कोई म्हणलो. Yes. Full अदानी. पप full गाडीवर. Are you okay? Are you there? Are you not there? Turn aside. This side or that side, any side. Without turning, turn back up. Back up. See ya? मेरे बैठ गया? Feel very delicious. और even even let me come your husband. He will sit beside you. And I will do it. And then आप medicate. आप medicate. तो कहीं तो सुनता period है. ये बंदा का तो ये तो पेन से. What should I do? student. Hi guys, this is Vijay. Good morning. So again we are with you. So trying to relieve the patients. Need your blessings. Thank you.